അനുഭവിക്കുന്ന ഒരു സാമ്പത്തിക പരിഷ്കരണത്തിന്റെ ചർച്ച നടക്കാതെ പോയി എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇതിന്റെ ഉത്തരവാദിത്വം ആരിൽ ഏൽപ്പിക്കും? പാർലമെന്റ് ശീതകാല സമ്മേളനം ഇത്തവണ തുടങ്ങിയപ്പോൾ തന്നെ സർക്കാർ ഭരണപക്ഷം ഒരു പരിധിവരെ പ്രതിരോധത്തിലായിരുന്നു. കാരണം അപ്പോഴത്തേക്കും ഈ നോട്ട് പിൻവലിക്കലിന്റെ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുതന്നെയായാലും സർക്കാരിൻ്റെ പ്രതീക്ഷ എന്തുതന്നെയായാലും രാജ്യത്താകമാനം ജനജീവിതത്തെ അത് ബാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. സ്വാഭാവികമായിട്ടും പ്രതിരോധത്തിൽ നിൽക്കുന്ന സർക്കാരിന് ആ സമയത്ത് തുടക്ക ദിവസങ്ങളിൽ എന്ത് ചെയ്യണം, ചർച്ച രാജ്യസഭയിൽ ചർച്ച തുടങ്ങി വെച്ചു, ഒരു ദിവസം ചർച്ച നടന്നു. ആ ചർച്ച മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിന് വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വന്നതിൻ്റെ കാര്യം. ഈ ചർച്ചയിൽ വരുന്ന എത്ര ഭരണപക്ഷത്തു നിന്ന് എത്ര തന്നെ പ്രതിരോധിച്ചാൽ തന്നെയും ജനജീവിതത്തിൽ ജനങ്ങൾ സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എടുത്തു നിരത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു ആക്രമണത്തെ സർക്കാരിന് അത്ര എളുപ്പം പ്രതിരോധിക്കാൻ സാധിക്കില്ല. കാര്യം അവർ പറയുന്നതെല്ലാം ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും സാധാരണ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. പക്ഷേ ആദ്യത്തെ ദിവസം സർക്കാർ ഭരണപക്ഷത്തെ സംബന്ധിച്ചോളം ആദ്യ ദിവസങ്ങളിൽ പാർലമെൻ്റ് ആദ്യ ദിവസങ്ങളിൽ വലിയ അങ്കലാപ്പിലായിരുന്നു അവർ. ഇത് ചർച്ച നടത്താൻ സമ്മതിച്ചത് തന്നെ അബദ്ധമായൊന്നൊരു ചിന്ത പോലും ഭരണപക്ഷത്തുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നീങ്ങുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രം ഇവിടെ പാളി എന്നാണ് കരുതേണ്ടിയിരുന്നത്. കാര്യം ഈ ഒരു ചർച്ച ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായിട്ട് ഗുണം ചെയ്യുക പ്രതിപക്ഷത്തിനായിരുന്നേന്. കാര്യം ഭരണപക്ഷത്തു നിന്ന് ഇതിനുള്ള പ്രതിരോധം എന്ന് പറഞ്ഞാൽ വളരെ ഭാവിയിൽ സംഭവിക്കാം, ഭാവിയിൽ രാജ്യത്തിന് നന്മയുണ്ടാകാൻ, ഭാവിയിൽ വളരെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാം എന്നൊക്കെ ഉള്ളതല്ലാതെ കൃത്യമായ ഒരു ഉത്തരം പല കാര്യങ്ങളെപ്പറ്റിയും പറയാൻ ഭരണപക്ഷത്തിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഭരണപക്ഷത്തെ തന്നെ പലരും ഈ നടപടികളെപ്പറ്റി അജ്ഞരുമാണ്. കാര്യം ഇത് പ്രധാനമന്ത്രി എടുത്തൊരു തീരുമാനം നമുക്കറിയാം. ഭരണപക്ഷത്തെ തന്നെ എത്ര പ്രമുഖരായ കേന്ദ്രമന്ത്രിമാർക്ക് തന്നെ ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നു അവസാന നിമിഷം വരെ എന്നുള്ള കാര്യത്തെപ്പറ്റി ഇപ്പോഴും വളരെയധികം സംശയം നിലനിൽക്കുന്നുണ്ട്. അത് എന്തുതന്നെയായാലും ശരി, ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഇതിന് വൈകാരികമായ ഒരു പ്രതിപക്ഷ ആക്രമണത്തെ ചെറുക്കാൻ ഭരണപക്ഷത്തിന് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേനെ. പക്ഷേ അതെന്തുകൊണ്ടോ ഈ ചർച്ച ഒടുവിൽ സംഭവിച്ചത് പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെ ഒരു കെണിയിൽ പോയി വീഴുന്ന പോലെയായിപ്പോയി. ഈ ചർച്ച നടക്കുന്നതായിരുന്നു പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ലത്. കാര്യം ഭരണപക്ഷത്തെ ഇത്രയധികം കേന്ദ്ര സർക്കാരിനെ ഇത്രയധികം എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു അവസരമാണ് ഈ ചർച്ച ഇല്ലാതായതിലൂടെ പ്രതിപക്ഷം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല അവസാന ദിവസങ്ങളിലെ ഭരണപക്ഷത്തിൻ്റെ തന്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അവസാന ദിവസങ്ങളിൽ സമ്മേളനത്തിൻ്റെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം വരെയുള്ള അവസാന ആഴ്ച ഈ ഭരണപക്ഷത്തു നിന്ന് BJP അംഗങ്ങൾ തന്നെയാണ് ഇരുസഭകളിലും ഈ ചർച്ച നടക്കാതിരിക്കാൻ താല്പര്യം കാണിച്ചത്. കാരണം ഈ സമയത്ത് അതിൻ്റെ രൂക്ഷമായ ഈ നോട്ട് പിൻവലിക്കൽ മൂലം ATMകളുടെ മുമ്പിൽ ക്യൂ, ബാങ്കുകളുടെ മുമ്പിൽ ക്യൂ, ആകപ്പാടെ എക്കണോമി ഒരു സ്റ്റാൻഡ് സ്റ്റില്ലിലേക്ക് വരുന്നു, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ. അപ്പോൾ ഈ സമയത്ത് പ്രതിപക്ഷം ഒരു ആരോപണം ഉന്നയിച്ച് അല്ലെങ്കിൽ ഒരു കടുത്തൊരു ആക്രമണം നടത്തി അതിന് മറുപടി പറയാൻ പ്രധാനമന്ത്രിക്കോ ധനമന്ത്രിക്കോ അവസരം നൽകാതെ പ്രതിപക്ഷം പിന്നീട് സഭ സമ്മതിച്ചാൽ തീർച്ചയായിട്ടും BJPയും കേന്ദ്ര സർക്കാരും പ്രതിസന്ധിയിലാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമ്മേളനത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഈ ചർച്ച നടക്കാതിരിക്കാനുള്ള ശ്രമം ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇരുസഭകളിലും ഭരണകക്ഷി അംഗങ്ങൾ തന്നെ വന്ന് സഭ തടസ്സപ്പെടുത്തുന്നൊരു, രാജ്യസഭയിലും മറ്റു ഉപാധ്യക്ഷൻ പലതവണ ഭരണപക്ഷത്തിൻ്റെ ചുമതലയാണ് സഭ നടത്തേണ്ടത്, നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയേണ്ട അവസ്ഥയുണ്ടായി. കാര്യം ഒരു സഭാസമ്മേളനം സുഖമായിട്ട് നടത്തേണ്ട സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ അതേ ഭരണകക്ഷി അംഗങ്ങൾ തന്നെ സഭ ഇരുസഭകളിലും പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാഴ്ചയും കാണാനിടയായി. കാര്യം അവസാന ഘട്ടങ്ങളിലായപ്പോൾ ഈ ചർച്ച അപകടകരമാണെന്നൊരു തോന്നൽ BJPക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ടായി. കാര്യം ഇപ്പോൾ ഒരു ചർച്ച നടന്നാൽ അവർ ഏറ്റവും കൂടുതൽ ക്ഷീണം രാഷ്ട്രീയമായി സംഭവിക്കുക BJPക്കായിരുന്നു. പക്ഷേ ഫലത്തിൽ പ്രതിപക്ഷം ആ ഒരു അപകടകരമായ അവസ്ഥയിൽ നിന്ന് ഈ സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിനെ രക്ഷിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തമാണ് ഷാനിമോൾ ഉസ്മാൻ, അതാണ് ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു ഒത്തൊരുമയുടെ അഭാവം ഈ വിഷയത്തിൽ ഉണ്ടായോ, അതോ പൂർണ്ണമായി ശബ്ദമുയർത്തി അടിച്ചമർത്താൻ അവിടെ ഭരണപക്ഷത്തിന് കഴിഞ്ഞു? അല്ല, ഇതൊക്കെ ഈ വിഷയത്തെ ഇത്തരത്തിൽ ഈ ചർച്ച പോകുന്നത് തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ജനജീവിതം ദുസ്സഹമാകുകയും ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഈ വിഷയത്തിന് നമ്മളിങ്ങനെയല്ല അത് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറ്റും, ബഹുമാന്യനായ BJPയുടെ സീനിയർ നേതാവ് പ്രതിപക്ഷ അംഗങ്ങളുടെ കലാപരിപാടി, സത്യത്തിൽ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ ജയിച്ചു വരും, പക്ഷെ അവരെയൊക്കെ കലാപരിപാടി, അവരാരും ഓടിളക്കി ഇറങ്ങി വന്നവരല്ല, അവരൊക്കെ ജനാധിപത്യത്തിൽ വോട്ട് നേടി ജയിച്ചു വന്നവരാണ് ഏത് പക്ഷത്തിരിക്കുന്നവരായാലും. അതുകൊണ്ട് അത്തരത്തിൽ പറയുന്നത് ശരിയല്ല എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഭരണ പ്രതിപക്ഷത്തിന് എന്താ പറ്റിയത് ഞാൻ ഓർക്കുന്നു. ഇതിൻ്റെ ചർച്ച ആദ്യം ഈ പാർലമെൻറ്റ് തുടങ്ങി 16-ാം തീയതി, അന്ന് ആ 2 ദിവസത്തെ ചർച്ചകളൊക്കെ മറ്റു തരത്തിലായിരുന്നു. കാരണം പ്രതിപക്ഷത്തെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള നില വന്നിട്ട് പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീമതി മമതാ ബാനർജിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ്
അരവിന്ദ് കേജ്രിവാളും ഒക്കെ വ്യത്യസ്തമായ സമരപരിപാടികളുമായി പോകുന്നു. രാജ്യം നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തെ നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ള വലിയ ചർച്ചകളൊക്കെ നടന്നു. അതങ്ങനെയല്ല, ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപക്ഷേ അവരുടെ പാർട്ടികളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും അവരുടേതായിട്ടുള്ള നിലപാടുകളും കാണും. അപ്പോൾ അതൊക്കെ തന്നെ ഒറ്റയ്ക്ക് അവരുടെ പ്രതിഷേധം വന്നു എന്നുള്ളത് കൊണ്ട് രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നത്തിൽ നിന്ന് മാറി നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തുകൊണ്ട് ലോക്സഭയിൽ പ്രസംഗിക്കാൻ തയ്യാറാകുന്നില്ല, എന്തുകൊണ്ട് ചർച്ചയ്ക്ക് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല? ലോകത്തെ എത്രയോ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, ബഹുമാന്യനായ ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, അമർത്യ സെനിനെ പോലെയുള്ളവർ, പോൾ ക്രൂക്ക്മാനെ പോലെയുള്ള നൊബൈൽ പ്രൈസ് വിന്നേഴ്സ് ഒക്കെ ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് ലോകത്തെവിടെയും കാണാത്ത ഒരു വലിയ ഒരു അത്ഭുതമാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. കാരണം ജോലി, സ്വന്തമായി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വിയർപ്പിൻ്റെ ഗന്ധമുള്ള പണം കൊണ്ടുപോയി ബാങ്കിലിട്ടാൽ ആ പണം അവർക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ നിയന്ത്രണം വരിക എന്ന് പറയുമ്പോൾ കണ്ടിട്ടില്ല, ഇത് രാജ്യത്തിന് ഗുണകരമല്ല എന്ന് പറയുമ്പോൾ അതെങ്കിലും വിലയിരുത്താൻ തയ്യാറാവണ്ടേ? ഞാൻ പറയുന്നത് ഭരണപക്ഷം യഥാർത്ഥത്തിൽ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് ആരെയാണ്? ഇവിടെ പറഞ്ഞതുപോലെ ശിവസേന പോലെയുള്ള NDA പ്രധാനപ്പെട്ട പാർട്ട്ണർമാരായിട്ടുള്ളവരെ, ബഹുമാന്യനായ LK അദ്വാനി, ഒരുപക്ഷേ അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ എന്താ പറഞ്ഞത്, ഞാൻ രാജിവെക്കണമെന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. ശത്രുഘ്നൻ സിൻഹയെ പോലെയുള്ളവർ അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്ന കള്ളപ്പണത്തിൻ്റെ പേര്, ഇനി എങ്ങനെ പറയാൻ പറ്റി കള്ളപ്പണത്തിൻ്റെ പേര്? ഇവിടെ BJP താമര ചിഹ്നത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള എന്താണ് ഭഗവതി സിംഗ്, എന്താണ് രാജസ്ഥാനിലെ കോട്ടയിലെ ഒരു MLA തന്നെ പറയുകയുണ്ടായി, ഇത് നേരത്തെ തന്നെ ഞങ്ങൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇതിൻ്റെ വിശദാംശങ്ങൾ കിട്ടി എന്ന് പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഒരു മാസക്കാലമായിട്ട് ഇതൊന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാണുന്ന രംഗം എന്താണ്? ഇപ്പോൾ ഇവിടെ ശ്രീ PK കൃഷ്ണദാസ് പോലും രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കുകയാണ് ഈ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ. ആ നിലയിലേക്ക് ഈ വിഷയത്തെ പാർലമെന്റിന്റെ അകത്ത് കണ്ട ആ ഒത്തൊരുമ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അവസാന ഘട്ടം വരെ അത് എത്തിച്ചില്ലെങ്കിൽ കൂടി ആ ഒരു പ്രതിപക്ഷ ഐക്യം എന്നത് ഈ ഒരു വിഷയത്തിൽ പാർലമെൻറ്റിന് വെളിയിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന കാഴ്ച കൂടിയുണ്ട്. തീർച്ചയായും അതുകൂടി നമുക്ക് ചർച്ച ചെയ്യാതെ പോകാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി ഇന്ന് ഒരു പ്രത്യേക ഘട്ടത്തിലാണ്, ഒന്നുകിൽ അതൊരു ടൈമിംഗിൻ്റെ പാളിച്ചയാണോ അതോ ഒരു മണ്ടത്തരമാണോ? ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തക എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ നമ്മളൊക്കെ കണ്ടതാണ് UPയിലെ കോൺഗ്രസിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ദിവസങ്ങൾ 2500 കിലോമീറ്ററോളം രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള യാത്ര, അതോടൊപ്പം അവിടെ നടന്നിട്ടുള്ള മീറ്റിങ്ങുകളിലൊക്കെ തന്നെ UPയിലെ കർഷകരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വളരെ പ്ലാൻഡായിട്ടുള്ള പ്രചരണ പരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോയി. ഇതിനെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡേറ്റ് ഓർക്കുന്നുണ്ട്, 7 October. അത് നിങ്ങൾ നോക്കിക്കേ, RP N Singh എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വക്താവ് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ദിസ് യാത്ര വാസ് ടു ഹൈലൈറ്റ് പ്രോബ്ലംസ് ഓഫ് ഫാമേഴ്സ്. അല്ലേ, രാഹുൽ ഗാന്ധി ലിസൺ ടു ദർ ഇഷ്യൂസ് ആൻഡ് ആംപ്ലിഫൈഡ്. പക്ഷേ ഇത് പറയുന്ന ഒരു സമയമുണ്ടല്ലോ, അതാണ് പിഴച്ചു പോയത്. കാരണം പിഴച്ചു പോയത് എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു പ്രതിപക്ഷ ഐക്യത്തോടെ ഒരു സമരരംഗത്ത് നിൽക്കുമ്പോൾ ഈ രീതിയിൽ കാര്യം കൈകാര്യം ചെയ്യുന്നത് ഒന്നുകിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൈമിംഗിന്റെ വാഴ്ചയാണ്, അതല്ലെങ്കിൽ പുതിയ ആരോപണങ്ങളിൽ നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു. ഒന്ന് പറയട്ടെ, ഇതാ ഞങ്ങൾ ഭയപ്പെടാൻ എന്താ, ഇവിടെ ഭരിക്കുന്നത് BJP ആണെന്നും ബഹുഭൂരിപക്ഷത്തോടു കൂടിയാണ് അവർ ഇരിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം. അവരന്വേഷണം നടത്തണം. ഇപ്പൊ കള്ളപ്പണക്കാരുടെ ലിസ്റ്റ് 274 പേരുടെ ലിസ്റ്റ് ഉണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഞങ്ങൾ എത്രയോ തവണ പറഞ്ഞു, നിങ്ങളൊന്ന് പുറത്തുവിടുക ലിസ്റ്റ്. കോടതി പറഞ്ഞാൽ പുറത്തുവിടില്ല, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്താൽ പുറത്തു പറയില്ല. എന്തിനാണ് പറയാൻ മടിക്കുന്നത്? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ കർഷകരുടെ പ്രശ്നം ചെറിയ പ്രശ്നമല്ല. ഇതിപ്പോൾ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന നിലയിലാണ് UPയിലെ കർഷകർ. അവരുടെ കടം എഴുതി തള്ളുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി ഉത്തരവാദിത്തപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഈ ചർച്ച നടക്കുമ്പോൾ നിങ്ങളുടെ ടെലിവിഷൻ ചാനലിൽ അടക്കം എഴുതി കാണിക്കുന്നത് പെട്രോളിന്റെ വില കൂടുന്നു, ഡീസലിന്റെ വില കൂടുന്നു, അതിർത്തിയിൽ സാഹചര്യങ്ങളെല്ലാം നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഈ സമീപനം.
സ്വീകരിച്ചത് എന്നത് തന്നെയാണ് പ്രശ്നം. ഞാൻ തിരിച്ചു വരാം, ഞാൻ തിരിച്ചു വരാം. ശ്രീ പി കെ ബിജുവിലേക്ക് പ്രതിപക്ഷം ഐക്യ രൂപത്തോടെ ഒരു സമരരംഗത്ത് നിൽക്കുമ്പോഴാണ് ആ സമരത്തെ സഭയ്ക്ക് വെളിയിലേക്ക് എത്തിക്കാതെ രാഹുൽ ഗാന്ധി ഒരു ഒത്തുതീർപ്പിന് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലേക്ക്. ആ നിലയ്ക്കുള്ള വ്യാഖ്യാനങ്ങളും വരാമല്ലോ പ്രധാനമന്ത്രിയുമായുള്ള ഒരു കൂടിക്കാഴ്ചക്ക് തയ്യാറായിരിക്കുന്നത്. മറ്റൊരു വിഷയത്തിലാണ്, ശരിയാണ്. പക്ഷേ ആ വിഷയം എങ്ങനെയാണ് പ്രതിപക്ഷത്തെ സ്വാധീനിച്ചത് എന്ന് നമ്മൾ കണ്ടതാണല്ലോ. ഇടതു പാർട്ടികൾ, സമാജ്വാദി പാർട്ടി, BSP ഒന്നും രാഷ്ട്രപതിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നില്ല, പ്രതിപക്ഷ കോൺഗ്രസിനൊപ്പം ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഹർഷന്, നമുക്കറിയാവല്ലോ ഇന്ത്യയിൽ 16 പാർട്ടികൾ ഒരുമിച്ച് ചേർന്നാണ് ഈ ഡീലിമിറ്റേഷൻ നോട്ട് നിരോധനത്തിനെതിരായിട്ടുള്ള സമരം 16 മുതൽ പാർലമെൻറ്റിൽ സംഘടിപ്പിച്ചത്. ഈ 16 പാർട്ടികളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളവരാണ്, വ്യത്യസ്ത സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ രാജ്യത്തെ പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് ആ പാർട്ടികളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ വിഷയമെടുക്കുകയും പാർലമെൻറ്റിൻ്റെ പുറത്ത്, ഇപ്പം ഞങ്ങൾ ഒരു ദിവസം ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ സമരം നടത്തി, വേറൊരു ദിവസമാണ് തൃണമൂൽ സമരം നടത്തിയത്, കോൺഗ്രസ് പാർട്ടി വേറൊരു ദിവസം സമരം നടത്തി. അതുകൊണ്ടൊന്നും പൊതുവേ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിനെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഐക്യനിരയൊന്നും ചോർന്നു പോവില്ല. പിന്നെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത കാണിക്കണമായിരുന്നു എന്ന അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഈ ശ്രീ കൃഷ്ണദാസ് ഇവിടെ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ് GST ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരുന്നതിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത് നിർവഹിച്ചതെന്നൊക്കെ. എവിടെ നിന്നുള്ള കണ്ടുപിടുത്തമാണെന്ന് എനിക്കറിയില്ല. കാരണം GST കൗൺസിൽ പോലും അത് അവിടെ പാസ്സാക്കിയില്ല. അത് കൗൺസിൽ അംഗീകരിച്ചെങ്കിൽ മാത്രമേ അതിനുള്ള കാര്യങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ കഴിയൂ. പാർലമെൻറ്റിൻ്റെ പ്രൊസീഡിങ്സിൽ ഇതുവരെ അത് വന്നിട്ടില്ല. രണ്ട്, ഞങ്ങളിത് എല്ലാം ഇല്ലാതാക്കാൻ നിൽക്കുകയാണ് എന്നുള്ള സമീപനം BJP എന്താണ് സ്വീകരിക്കുന്നത്? ഇന്ന് പാർലമെൻറ്റിൽ കണ്ടല്ലോ, ഇന്നലെ രാജ്യസഭ ഭിന്നശേഷിക്കാരുടെ ബില്ല് പാസ്സാക്കി, ഇന്ന് ലോക്സഭ 2 മണിക്കൂർ ചർച്ച ചെയ്ത് ആ ബില്ല് പാസ്സാക്കി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണദാസ് ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വന്നു, പ്രധാനമന്ത്രിയെ കാണാനല്ലല്ലോ പാർലമെൻറ്റിൽ വരാൻ പറയുന്നത്. അത് ചോദ്യോത്തരവേളയിൽ അദ്ദേഹം വരുന്നു, ചോദ്യോത്തരവേള കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ട് എന്നാൽ ചോദ്യോത്തരവേള നിർത്തിവെച്ച് നിങ്ങൾ പാർലമെൻറ്റിൽ ഇത് ചർച്ചയ്ക്കെടുക്കണം. സ്പീക്കറും ഭരണകക്ഷിയും ഒരുക്കമല്ല. ചോദ്യോത്തരവേള കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഇല്ല. ഞങ്ങൾ പ്രധാനമന്ത്രിയെ പാർലമെൻറ്റിൽ വരാൻ പറയുന്നത് നോട്ട് അദ്ദേഹം നിരോധിച്ചത് പാർലമെൻറ്റ് ചേരുന്നതിന് മുമ്പുള്ള ദിവസമാണ്. അതുകൊണ്ട് നോട്ട് നിരോധനത്തിൻ്റെതായ കാര്യം പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് BSE എല്ലാ ദിവസവും കൂടുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും കൂടുന്നുണ്ട്, പ്രധാനമന്ത്രി പ്രസംഗിക്കും എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് തന്നു കഴിഞ്ഞാൽ അത് കേൾക്കല്ലേ മുഴുവൻ ആളുകളും ഇരുന്ന് ചെയ്യുക. ഇതുവരെ ഒരു ദിവസത്തെ കാര്യപരിപാടിയിലും പ്രധാനമന്ത്രിയുടെ പ്രസംഗമില്ല, പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻ്റ് ഇല്ല, പ്രധാനമന്ത്രി ഇടപെടുന്ന കാര്യം അംഗങ്ങളെ അറിയിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. പിന്നെ എപ്പോഴാണ് ശ്രീ കൃഷ്ണദാസ് പറയുന്നത് പോലെ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്? അപ്പോൾ അവരിവിടെ പറഞ്ഞതുപോലെ വലിയ പ്രതിസന്ധിയിലേക്ക് BJP പോവുകയാണ്. അത് ഈ ഭരണം എന്ന നിലയിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രതിസന്ധി രാജ്യത്തെ എല്ലാ മേഖലയും, സാമ്പത്തിക വളർച്ച വലിയ തോതിൽ താഴേക്ക് പോകുന്നു, വിലക്കയറ്റം വലിയ തോതിൽ വരാൻ പോകുന്നു, ഇട്ട പണം എടുക്കാതെ 100 പേര് നമ്മുടെ രാജ്യത്ത് ആത്മഹത്യ ചെയ്തു. പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് അവസാനത്തെ ക്യൂ ആയിരിക്കുമെന്നാണ്. 100 പേരുടെ കാര്യത്തിൽ അത് ശരിയാണ്, അവർക്ക് ഇനി ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. രാജ്യത്ത് ഇനി എത്ര പേര് മരിക്കും ഈ 7 മാസം കൂടി നോട്ട് ഇല്ലാതിരിക്കുന്ന സാഹചര്യം വരുന്നാൽ? അത് നമുക്ക് കണ്ടറിയാം. കാരണം നോട്ട് അച്ചടിക്കുന്നതിന് വേണ്ടി പോകുന്നുള്ളൂ. നോട്ട് ആകെ അച്ചടിച്ചത് 4.76 ലക്ഷം കോടിയാണ്. അത് 4 ലക്ഷം കോടിയും 2000 നോട്ടാണ്. ആ 2000 നോട്ട് ആരുടെ കയ്യിൽ നിന്നാണ് പിടിക്കുന്നത്? ഇപ്പോൾ 1000 500 പിടിക്കുന്നതിന് വേണ്ടിയാണ് നോട്ട് നിരോധിച്ചതെന്ന് പറയുന്നു. പക്ഷേ പുതിയ അച്ചടിച്ച 2000 നോട്ടാണ് ഇപ്പോൾ കോടിക്കണക്കിന് പിടിക്കുന്നത്. ഇപ്പോൾ എനിക്കും നിങ്ങൾക്കുമെല്ലാം ഇന്ത്യയുടെ ബാങ്കുകളിൽ പോയാൽ കിട്ടുന്ന എത്രയാണ്? ഒരു ദിവസം 2000, ഒരാഴ്ച 24000. എങ്ങനെയാണ്, സുപ്രീംകോടതി ചോദിച്ചില്ലേ, എങ്ങനെയാണ് ഈ പുതിയ 2000 നോട്ട് ഇവർക്കെല്ലാം കോടിക്കണക്കിന് കിട്ടുന്നത്? ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കോ BJP ഉത്തരവുണ്ടോ? ഏത് ഇവിടെ 2,14,000 ATM ഉണ്ട്. എത്ര ATM പ്രവർത്തിക്കുന്നുണ്ട്? അതോടൊപ്പം ഞാൻ നേരത്തെ ചോദിച്ച വിഷയം നിൽക്കുന്നു. പ്രതിപക്ഷം എങ്ങനെ ഒറ്റക്കെട്ടായി ഈ വിഷയത്തെ സഭയ്ക്ക് വെളിയിൽ അവതരിപ്പിക്കും എന്നതും ഞാൻ അതിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.